ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു പ്രൊഡക്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റ്, രണ്ട് പ്രൊഡക്റ്റുകൾ. ഒന്ന് നമ്മുടെ കാർ വാഷ്, ഒരു കാർ വാഷറും പിന്നീട് ഒരു കാർ വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഫോമും. അത് മോദിക്കേൻ്റെ പ്രൊഡക്റ്റാണ്. ഇത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇതാണ് നമ്മളുടെ കാർ വാഷർ. ഇത് ഓൾറെഡി കണക്ട് ചെയ്ത് വെച്ചേക്കുവാണ്. നമ്മൾ കറണ്ട് കണക്ട് ചെയ്ത് നമുക്ക് പോർട്ടബിളായിട്ട് കൊണ്ടുനടക്കാൻ വളരെ എളുപ്പമാണ്. പിന്നെ ഇത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ടുള്ളത്. കാർ വാഷർ ആദ്യമായിട്ട് നമ്മൾ വെറുതെ ഒന്ന് വെള്ളം അടിച്ച് ക്ലീൻ ചെയ്യാൻ പോവാണ്. ഇതാണ് മോഡിക്കെയറിൻ്റെ കാർ വാഷ്. ഏറ്റവും ക്വാളിറ്റി ഉള്ളൊരു കാർ വാഷാണ്. ഓടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേമ്പലയിൽ വെള്ളം വീഴുന്ന പോലെ നല്ല വൃത്തിയായിട്ടുണ്ടാവും. നമ്മളിതിൻ്റെ ഈ അടപ്പിൻ്റെ ഒരു ഹാഫ് അല്ലെങ്കിൽ ഒരു മുക്കാൽ ഭാഗം എടുക്കുക. അതിന് ശേഷം നമ്മൾ മുക്കാൽ ഭാഗം എടുത്താൽ മതി. ഓക്കെ, നമ്മൾ ആ ഹാഫ് മൂടി അല്ലെങ്കിൽ മുക്കാൽ മൂടി എടുത്ത് അടപ്പെടുത്ത വെള്ളം അല്ല ലിക്വിഡ് നമ്മൾ ഇതിനകത്ത് നിറച്ച് വെള്ളം എടുക്കുന്നു. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് കുലുക്കുക. അതൊരു ഫോമായി കഴിഞ്ഞത് നമ്മൾ ഈ ഗണ്ണിൻ്റെ വശത്ത് ഫിറ്റ് ചെയ്തതിന് ശേഷം
സാധാരണ സ്പോഞ്ച് ആയാലും മതി. ഈ സ്പോഞ്ച് എടുക്കുക, നമ്മൾ വെള്ളത്തിൽ മുക്കുക. അതിന് ശേഷം നമ്മൾ ഈ ഫോം അടിച്ചു കൊടുത്ത് എല്ലായിടത്തും നന്നായിട്ട് ക്ലീൻ ചെയ്തു. നന്നായിട്ട് ക്ലീൻ, ആ ഫോം പോകാൻ പാകത്തിന് തന്നെ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തു. മണ്ണ് ഇതിനകത്ത് ഉണ്ടാവരുത്, പൊടി അങ്ങനെയുള്ള സാധനമൊന്നും ഉണ്ടാവാതെ നോക്കണം. സ്പോഞ്ചിനകത്ത് നന്നായിട്ട് മുക്കി വെള്ളത്തിൽ കഴുകണം, എന്നാലാണ് അതെല്ലാം പോകുള്ളൂ കേട്ടോ. ഇത് ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കുക.